വെൽക്കം ടു യെറ്റ് ആൻഡ് ദ ക്ലാസ് ഓഫ് മെക് ബി എ ടീച്ചർ. മെക് ബി എ ടീച്ചറിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആർക്ക് വെൽഡിംഗ് ഇലക്ട്രോഡ്സിൻ്റെ കോഡിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ കോഡിംഗ് ഓഫ് ഇലക്ട്രോഡ്സിനെ കുറിച്ചിട്ടാണ്. ഇലക്ട്രോഡ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആർക്ക് വെൽഡിംഗ് ഇലക്ട്രോഡ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കോഡിംഗ് ഓഫ് ഇലക്ട്രോഡിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്തിനാണ് ഒരു ഇലക്ട്രോഡ് കോഡ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഇലക്ട്രോഡ് ഏതൊക്കെ സിറ്റുവേഷൻസിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും, എന്താണ് ഇലക്ട്രോഡിന്റെ പ്രോപ്പർട്ടീസ്, ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോഡിംഗ് ഉപയോഗിക്കുന്നത്. നമ്മൾ കോഡ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് ആ ഇലക്ട്രോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്, എന്ത് ടൈപ്പ് കോട്ടിംഗ് ആണുള്ളത്, എത്രയാണ് അതിൻ്റെ അൾട്ടിമേറ്റ് സ്ട്രെസ്സും ഈൽഡ് സ്ട്രെസ്സും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, ഇലോങ്ങേഷൻ എത്രയാണ്, അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും നമ്മൾ ഈ കോഡിങ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതിനാണ് ബേസിക്കലി നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇലക്ട്രോഡ്സിനെ കോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് 3 സ്റ്റാൻഡേർഡ്സിനെ കുറിച്ചിട്ടാണ്. കോഡിങ്ങിൻ്റെ 3 സ്റ്റാൻഡേർഡ്സിനെ കുറിച്ചിട്ടാണ് ബേസിക്കലി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഏതൊക്കെയാണ് 3 സ്റ്റാൻഡേർഡ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഒബ്വിയസ്ലി എന്താണ്, ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ്. ഓക്കെ, പിന്നെ 2 എന്ന് പറയുന്നത് AWS അമേരിക്കൻ വെൽഡിംഗ് സൊസൈറ്റിയുടേത്, പിന്നെ 3ാമത്തെ എന്ന് പറയുന്നത് BS ബ്രിട്ടീഷ് സൊസൈറ്റിയുടേത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ 3 കോഡിങ്ങുകൾ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, പേരുകളൊന്ന് ഓർത്ത് വെച്ചേക്കുക. BAS എന്ന് പറഞ്ഞാൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ആണ്. AWS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എഴുതാം. ഓക്കെ, 3 എഴുതാം എന്നാൽ. ഓക്കെ, ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ്. അതാണ് BIS എന്ന് പറയുന്നത്. AWS അമേരിക്കൻ വെൽഡിംഗ് സൊസൈറ്റിയാണ്. വെൽഡിംഗ് സൊസൈറ്റിയാണ്. BS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് സ്റ്റാൻഡേർഡ്സ് ആണ്. BS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഇതിൽ ആദ്യം നമ്മൾ ഒബ്വിയസ്ലി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കും, ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ആണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ കോഡിംഗ് ആണ്. BIS ഓർ IS കോഡിംഗ് എന്നും ഇതിന് പറയാറുണ്ട്. ഓക്കെ, BIS ഓർ IS കോഡിംഗ്. അപ്പോൾ ഈ കോഡ് ഏത് പ്രകാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ IS 814 പ്രകാരമാണ്. IS 814/1991 അത് പ്രകാരമാണ്. ആ കോഡാണ് ഈ പറയാൻ പോകുന്നത്. ഓക്കെ, ഏത് IS 1814/1991 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കോഡിംഗ് ഓഫ് ഇലക്ട്രോഡ് ആണ് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കോഡിനെ 2ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് മെയിൻ കോഡ് എന്നും പിന്നെ അഡീഷണൽ കോഡ് എന്നും. ഓക്കെ, അതായത് ജനറൽ കേസിൽ റെപ്രസെന്റ് ഉപയോഗിക്കുന്ന മെയിൻ കോഡാണ്. അപ്പോൾ ഈ കോഡ് 2 രീതിക്ക് നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ കോഡ് ഉണ്ടാവും, മെയിൻ കോഡിംഗ് ഉണ്ടാവും, അല്ലെങ്കിൽ മെയിൻ കോഡ് ഉണ്ടാവും. ഓക്കെ, പിന്നെയോ അഡീഷണൽ കോഡിംഗ് ആണ്. സ്പെഷ്യൽ പ്രോപ്പർട്ടീസ് ഒക്കെ കാണിക്കുന്നതാണ് ഈ പറയുന്ന അഡീഷണൽ കോഡിംഗ്. ഓക്കെ, അഡീഷണൽ കോഡിംഗ് ഉണ്ടാവും. ഓക്കെ, ഈ മെയിൻ കോഡിങ്ങിൽ എനിക്ക് 2 വിഭാഗങ്ങളായി ഡിവൈഡ് ചെയ്യാം. ഓക്കെ, അതായത് മെയിൻ കോഡിങ്ങിൽ ആദ്യം ഉണ്ടാവുന്നത് 2 ആൽഫബറ്റ്സ് ആണ്. എന്താണ്, 2 ആൽഫബറ്റ്സ് ആണ്. ഓക്കെ, അല്ലെങ്കിൽ 2 ലെറ്റേഴ്സ് ആണ്. 2 ലെറ്റേഴ്സ് ആദ്യം ഉണ്ടാവും, അതിനുശേഷം 4 ഡിജിറ്റും ഉണ്ടാവും. അപ്പോൾ മൊത്തത്തിൽ 6 ക്യാരക്ടേഴ്സ് ഉണ്ടാവും. അതിൽ ആദ്യത്തെ 2 ലെറ്റേഴ്സ് ആയിരിക്കും, പിന്നെയുള്ളത് എന്താണ്, ഈ പറയുന്ന 4 ഡിജിറ്റ്സ് ആയിരിക്കും. പിന്നെ അഡീഷണൽ കോഡിങ്സ് എന്താണ്, പർട്ടിക്കുലർ സാധനം ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, അതായത് ഹൈഡ്രജൻ കൺട്രോൾഡ് ഇലക്ട്രോഡ്സ് ആണോ, അല്ല അതിൻ്റെ എന്താണ് ഇലക്ട്രോഡ് എഫിഷ്യൻസി ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, അതേപോലെ റേഡിയോഗ്രാഫിക് പ്രോപ്പർട്ടി ഉള്ളതാണോ എന്നൊക്കെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ് ഈ അഡീഷണൽ കോഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ മെയിൻ കോഡിംഗ് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മെയിൻ കോഡിംഗ്, BISലെ മെയിൻ കോഡിംഗ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ BIS കോഡിംഗ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ തന്നെ എന്താണ്, മെയിൻ കോഡിംഗ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിൽ നിന്നുണ്ട് 2 ലെറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ 2 ലെറ്റേഴ്സ് ഉണ്ടാവും, ആൽഫബറ്റ്സ് ഉണ്ടാവും. പിന്നെയോ
4 ഡിജിറ്റ്സ് ഉണ്ടാവും അല്ലെങ്കിൽ ന്യൂമറൽസ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ എന്താണ് ഈ ഓരോന്നും ഇൻഡിക്കേറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പൊ ആദ്യം നമുക്ക് കാണാൻ പറ്റുന്നത്, ഒന്നാമതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ലെറ്റർ ഇ ആണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഫസ്റ്റ്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് എന്താണ്? ഈ കോഡിംഗിൽ ഫസ്റ്റ് കാണാൻ വേണ്ടി പറ്റുന്ന ലെറ്റർ ഇ ആണ്. ഇത് എന്തിനാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഒരു കവേർഡ് ഇലക്ട്രോഡ് ഉണ്ട് എന്നാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ആ കവറിങ്, അതായത് കോട്ടിംഗ്, ഫ്ലക്സ് കോട്ടിംഗ് ഏത് പ്രകാരമാണ് കോട്ട് ചെയ്തിരിക്കുന്നത്? എക്സ്ട്രൂഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് വഴിയാണ് കോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം എക്സ്ട്രൂഷൻ പ്രോസസ്സ് വഴി കോട്ട് ചെയ്തിരിക്കുന്ന ഓക്കെ എന്ത് ഇലക്ട്രോഡ്? ഫ്ലക്സ് കോട്ടഡ് ഇലക്ട്രോഡാണ്. അപ്പൊ ഇ എന്ന് പറഞ്ഞാൽ എന്താ ഇൻഡിക്കേറ്റ് ചെയ്യുക? എക്സ്ട്രൂഷൻ പ്രോസസ്സ് വഴി മാനുഫാക്ചേർഡ് ബൈ എന്ന് തുടങ്ങാം. ഓക്കെ, മാനുഫാക്ചേർഡ് ബൈ. ഈ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താണ്? ഒരു കോട്ടഡ് ഇലക്ട്രോഡ് മാനുഫാക്ചേർഡ് ബൈ. ഈ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് കോട്ടഡ് ഇലക്ട്രോഡിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. കവേർഡ് അല്ലെങ്കിൽ കോട്ടഡ്, കവേർഡ് അല്ലെങ്കിൽ കോട്ടഡ് ഇലക്ട്രോഡ് മാനുഫാക്ചേർഡ് ബൈ എന്താണ്? എക്സ്ട്രൂഷൻ പ്രോസസ്. അതാണ് ആദ്യത്തെ ലെറ്റർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ ലെറ്റർ എന്താണ്? രണ്ടാമത്തെ ലെറ്റർ അതിന്റെ എങ്ങനെയാണ്, എന്ത് ടൈപ്പ് ഓഫ് കോട്ടിംഗ് ആണ്? ഓക്കെ, ടൈപ്പ് ഓഫ് കോട്ടിംഗ് ആണ് സെക്കൻഡ് ലെറ്റർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പൊ സെക്കൻഡ് ലെറ്റർ എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ടൈപ്പ് ഓഫ് കോട്ടിംഗ്. സെക്കൻഡ് ലെറ്റർ എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ലെറ്റർ, സെക്കൻഡും ലെറ്റർ ആണ്. സെക്കൻഡ് എന്താണ്? ലെറ്റർ ആണ്. എന്തിന് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ടൈപ്പ് ഓഫ് കോട്ടിംഗ് അല്ലെങ്കിൽ കവറിംഗ്. ഓക്കെ, അപ്പൊ അതൊരു 6 തരത്തിലുള്ള കവറിംഗ് നമുക്കുണ്ട്. ഓക്കെ, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഓക്കെ, ഇനി മൂന്നാമത് വരുന്നത് ആദ്യത്തെ എന്താണ്? ഡിജിറ്റ് ആണ് അല്ലെ, അല്ലെങ്കിൽ ഫസ്റ്റ് ഡിജിറ്റ് ആണ് മൂന്നാമത് വരുന്നത്. ഫസ്റ്റ് ഡിജിറ്റ് ഓക്കെ ആണ് മൂന്നാമത് വരുന്നത്. ഒന്നാമത്തത് ലെറ്റർ ആണ്, രണ്ടാമത്തത് ലെറ്റർ ആണ്, മൂന്നാമത് വരുന്നത് എന്താണ്? ഫസ്റ്റ് ഡിജിറ്റ്. അപ്പൊ ഫസ്റ്റ് ഡിജിറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താണ്? അൾട്ടിമേറ്റ് ടെൻസൈൽ സ്ട്രെങ്ത്, പിന്നെയോ ഈൽഡ് സ്ട്രെസ്സും. വെൽഡ് മെറ്റൽ ഡെപ്പോസിറ്റിന്റെ എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? അൾട്ടിമേറ്റ് സ്ട്രെങ്ത്തും ഇൻഡിക്കേറ്റ് ചെയ്യും. പിന്നെയോ എന്താ ഇൻഡിക്കേറ്റ് ചെയ്യാം? ഈൽഡ് സ്ട്രെങ്ത്തും ഇൻഡിക്കേറ്റ് ചെയ്യും. അപ്പൊ മൂന്നാമതുള്ളതാണ് ഫസ്റ്റ് ഡിജിറ്റ്. അത് എന്തിനു ഇൻഡിക്കേറ്റ് ചെയ്യുന്നു? വെൽഡ് മെറ്റൽ ഡെപ്പോസിറ്റിന്റെ എന്തിനു ഇൻഡിക്കേറ്റ് ചെയ്യുന്നു? അൾട്ടിമേറ്റ് സ്ട്രെങ്ത്തിനെയും ഈൽഡ് സ്ട്രെങ്ത്തിനെയും ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. ഇനി നാലാമത് വരുന്നത് ആരാണ്? നാലാമത് വരുന്നതാണ് സെക്കൻഡ് ഡിജിറ്റ്. പെർസെൻറ്റേജ് ഇലോങ്ങേഷൻ ആണ് സെക്കൻഡ് ഡിജിറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പൊ എന്താണ്? പെർസെൻറ്റേജ് ഇലോങ്ങേഷൻ. ഇതും വെൽഡ് മെറ്റൽ ഡെപ്പോസിറ്റിന്റെ തന്നെയാണ്. ഓക്കെ, അങ്ങനെ തന്നെ എഴുതിയേക്കാം. വെൽഡ് മെറ്റൽ ഡെപ്പോസിറ്റിന്റെ എന്താണ്? വെൽഡ് മെറ്റൽ ഡെപ്പോസിറ്റിന്റെ രണ്ട് കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ഇപ്പോൾ വെൽഡ് മെറ്റൽ ഡെപ്പോസിറ്റിന്റെ രണ്ട് കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. എന്താണ്? പെർസെൻറ്റേജ് ഇലോങ്ങേഷനും ഇമ്പാക്റ്റ് വാല്യൂ. പെർസെൻറ്റേജ് ഇലോങ്ങേഷൻ ആൻഡ് ഇമ്പാക്റ്റ് വാല്യൂസ് ആണ് ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അഞ്ചാമത് വരുന്നത് എന്താണ്? മൂന്നാമത്തെ ഡിജിറ്റ്. അപ്പൊ അഞ്ചാമത് വരുന്നത് തേർഡ് ഡിജിറ്റ് ആണ് അഞ്ചാമത് വരുന്നത്. ഓക്കെ, എന്താണ് തേർഡ് ഡിജിറ്റ് അല്ലെങ്കിൽ അഞ്ചാമത് വരുന്ന ആൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? അഞ്ചാമത് വരുന്ന ആൾ അല്ലെങ്കിൽ തേർഡ് ഡിജിറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് വെൽഡിംഗ് പൊസിഷൻ ആണ്. ഓക്കെ, വെൽഡിംഗ് പൊസിഷൻ ആണ്. അപ്പൊ ഇൻഡിക്കേറ്റ്സ് വെൽഡിംഗ് പൊസിഷൻ. ഇതാണ് വെൽഡിംഗ് പൊസിഷൻ. 1 മുതൽ 6 വരെയുള്ള നമ്പേഴ്സ് ആണ് നമ്മൾ അതിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് പോകും. പിന്നെ എന്താണ് അവസാനം? ഓക്കെ, ഫോർത്ത് ഡിജിറ്റ്.
സിക്സ്ത് ഡിജിറ്റ്, ഫോർത്ത് ഡിജിറ്റ് സിക്സ്ത് ടേം, സിക്സ്ത് ടേം ഫോർത്ത് ഡിജിറ്റ്. ഓക്കെ, സിക്സ്ത് ടേം എന്താണ്? നമ്മുടെ ഫോർത്ത് ഡിജിറ്റ് ആണ്. ഫോർത്ത് ഡിജിറ്റ് ആണ്. ഫോർത്ത് ഡിജിറ്റ് എന്താണ് ഇൻഡിക്കേറ്റ് ചോദിച്ചാൽ കറണ്ട് കണ്ടീഷനാണ്. ഓക്കെ, കറണ്ട് ഫ്ലോ ചെയ്യുന്ന കറണ്ടിന്റെ കണ്ടീഷനാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. കറണ്ട് കണ്ടീഷൻ ഇൻ വിച്ച് ദി ഇലക്ട്രോഡ് ഷുഡ് ബി യൂസ്ഡ്, ഇൻ വിച്ച് ദി ഇലക്ട്രോഡ് should be used. ഓക്കെ, അപ്പോൾ ഇതാണ് മെയിൻ കോഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് PSCക്ക് ചോദിക്കുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് ഡിജിറ്റ് എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു എന്ന് ചോദിക്കും. അപ്പോൾ അൾട്ടിമേറ്റ് സ്ട്രെങ്ത് ആൻഡ് ഈൽഡ് സ്ട്രെങ്ത്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. സെക്കൻഡ് ഡിജിറ്റ് എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു ചോദിക്കും. തേർഡ് ഡിജിറ്റ് എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു ചോദിക്കും. ഫോർത്ത് ഡിജിറ്റ് എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു ചോദിക്കും. ഡിജിറ്റ്സ് മാത്രമല്ല, അതിന് ഓരോ ന്യൂമറിക്കൽ വാല്യൂസും ഉണ്ട്. 1 2 3 4 5 6 എന്ന് പറയുന്ന ന്യൂമറിക് വാല്യൂസ് ഉണ്ട്. ഈ ഓരോ വാല്യൂസ് എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതെന്നും ചോദിക്കാറുണ്ട്. നമുക്ക് വഴിയെ പഠിക്കാം. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ള അഡീഷണൽ കോഡിംഗ് ആണ്. അപ്പം നമ്മൾ മെയിൻ കോഡിംഗ് പറഞ്ഞു. അടുത്ത എന്താണ്? അഡീഷണൽ കോഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ അഡീഷണൽ കോഡിങ്ങിന് നമ്മൾ 3 ടൈപ്പ് ഓഫ് സാധനങ്ങളാണ് അഡീഷണൽ കോഡിംഗ് ആയിട്ട് സാധാരണഗതിയിൽ പറയാറുള്ളത്. ഹൈഡ്രജൻ കൺട്രോൾഡ് ഇലക്ട്രോഡ് ആണോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നാമത് എന്താണ്? ഹൈഡ്രജൻ കൺട്രോൾഡ് ഇലക്ട്രോഡ് ആണോ എന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ H1 H2 H3 എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ നമ്പേഴ്സ് ഉപയോഗിക്കും. H1 എന്താണ് H1 എന്താണ് H2 എന്താണ് H3 എന്ന് നമുക്ക് പഠിക്കാം. ഓക്കെ, എത്രമാത്രം ഡിഫ്യൂഷൻ, ഹൈഡ്രജൻ ഡിഫ്യൂഷൻ ഉണ്ട് എന്നാണ് H1 H2 H3 കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് എഫക്റ്റീവ് ഇലക്ട്രോഡ് എഫിഷ്യൻസി, അല്ലെങ്കിൽ എന്താണ്? മെറ്റൽ റിക്കവറി, ഇൻക്രീസ്ഡ് മെറ്റൽ റിക്കവറി കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എഫക്റ്റീവ് ഇലക്ട്രോഡ് എഫിഷ്യൻസി കാണിക്കാൻ വേണ്ടിയിട്ട് 3 ലെറ്റേഴ്സ് തന്നെയാണ് ഉപയോഗിക്കുക. JKL എന്ന് പറഞ്ഞ് ഇത് എത്രയാണ് എഫിഷ്യൻസി എന്നൊക്കെ നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ പറയുന്നതാണ്. മൂന്നാമത് നമ്മൾ ലെറ്റർ എക്സ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ് റേഡിയോഗ്രാഫിക് ക്വാളിറ്റി കാണിക്കാൻ വേണ്ടി. റേഡിയോഗ്രാഫിക് ക്വാളിറ്റി കാണിക്കാൻ വേണ്ടി ലെറ്റർ ഇൻഡിക്കേറ്റ് ചെയ്ത ലെറ്റർ എക്സ് ആണ്, റേഡിയോഗ്രാഫിക് ക്വാളിറ്റി കാണിക്കാൻ വേണ്ടി. അപ്പം ടോട്ടലായിട്ട് ഇത്രയും ഉണ്ടാവും. മെയിൻ കോഡിങ് നമ്മൾ പറഞ്ഞു 2 ലെറ്റേഴ്സും അല്ലെങ്കിൽ 2 ആൽഫബറ്റ്സും പിന്നെ 4 ഡിജിറ്റ്സും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഓരോന്ന് നോക്കാം. ഓക്കെ, അപ്പം ആദ്യത്തെ ലെറ്റർ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു ഇ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ഇ എന്ന് പറഞ്ഞ് കോട്ടഡ് ഇലക്ട്രോഡാണ്. എങ്ങനെ കോട്ട് ചെയ്യിക്കുന്നത്? എക്സ്ട്രൂഷൻ വഴി കോട്ട് ചെയ്യിക്കുന്നത്. രണ്ടാമത്തെ ലെറ്റർ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഏതിനാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ടൈപ്പ് ഓഫ് കവറിങ്ങിനെയാണ്. അപ്പോൾ സെക്കൻഡ് ലെറ്റർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ടൈപ്പ് ഓഫ് കവറിങ്ങിനെയാണ്. അപ്പോൾ ടൈപ്പ് ഓഫ് കവറിങ് നമുക്ക് നോക്കാം. ഓക്കെ, ടൈപ്പ് ഓഫ് കവറിങ് ഏതൊക്കെ തരത്തിലുള്ള കവറിങ് ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ലെറ്റേഴ്സ് ആണ് ഇൻഡിക്കേറ്റ് ചെയ്തതെന്ന് പറഞ്ഞു. ഓക്കെ, എ എന്ന് പറഞ്ഞ ലെറ്ററും ഇൻഡിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കും, ബി ഉപയോഗിക്കാറുണ്ട്, സി ഉപയോഗിക്കാറുണ്ട്, ആർ ഉപയോഗിക്കാറുണ്ട്, ആർ ഉപയോഗിക്കാറുണ്ട്, എസ് ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ 6 ലെറ്റേഴ്സ് ആണ് ടൈപ്പ് ഓഫ് കവറിങ് കാണിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എ എന്ന് പറഞ്ഞ ലെറ്റർ ഇൻഡിക്കേറ്റ് ചെയ്യുക ആ കവറിങ് ആസിഡിക് ആണോ എന്നുള്ളതാണ്. ഓക്കെ, ആസിഡിക് കവറിങ് ആണോ എന്നുള്ളതാണ് എ എന്ന് പറഞ്ഞ ലെറ്റർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ബി എന്ന് പറഞ്ഞ ലെറ്റർ ബേസിക് ആണോ കവറിങ് കോട്ടിംഗ്, ബേസിക് കോട്ടിംഗ് ആണെങ്കിൽ ബി എന്നതായിരിക്കും രണ്ടാമത്തെ ലെറ്റർ. സെല്ലുലോസ് കോട്ടിംഗ് ആണെങ്കിൽ സി ആയിരിക്കും. അപ്പോൾ സി എന്ന് പറയുന്ന ലെറ്റർ എന്തിനാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? സെല്ലുലോസിക് കോട്ടിങ്ങിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ആർ ആണെങ്കിൽ റൂറ്റൈൽ കോട്ടിങ്ങിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ആർ ആണെങ്കിൽ റൂറ്റൈൽ ഹെവി കോട്ടിംഗ്, റൂട്ടൈൽ തന്നെയാണ് പക്ഷെ എന്താണ് ഹെവി ആയിരിക്കും. റൂട്ടൈൽ ഹെവി കോട്ടിങ്ങിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഹെവി കോട്ടിങ്ങിനെയാണ് ആർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, എസ് ആണെങ്കിൽ ഈ 3 മുകളിൽ പറഞ്ഞിരിക്കുന്നതിൽ ഒന്നും പെടാത്തത് ആണോ എന്നാൽ നമ്മൾ എസ് ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ എനി ടൈപ്പ് അതർ ദാൻ that mentioned above.
മുകളിൽ പറയാത്ത ഏത് ടൈപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ യെസ് ഉപയോഗിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണിത്, ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ എന്താണ്, അതാണ് ടൈപ്പ് ഓഫ് കവറിങ് എന്ന് പറയുന്നത്. ABC, RR, എസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് നമുക്ക് പറയാനുള്ളത് സ്ട്രെങ്ത് ക്യാരക്ടറിസ്റ്റിക് ആണ്. ഫസ്റ്റ് ലെറ്റർ, അതാണ് ഫസ്റ്റ് ഡിജിറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ സ്ട്രെങ്ത് ക്യാരക്ടറിസ്റ്റിക്കിനെ, അതിൻ്റെ ഈൽഡ് സ്ട്രെങ്ത്തിനെയും എന്തിനാണ്, അൾട്ടിമേറ്റ് സ്ട്രെങ്ത്തിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ രണ്ടാമത് സ്ട്രെങ്ത് ക്യാരക്ടറിസ്റ്റിക്സ്. ഓക്കെ, ഇത് നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് രണ്ട് ലെറ്റേഴ്സ് ഉപയോഗിച്ചിട്ടാണ്. 4 എന്ന് പറയുന്ന ലെറ്റർ ഉപയോഗിച്ചിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യും, 5 എന്ന് പറയുന്ന ലെറ്റർ ഇൻഡിക്കേറ്റ് ചെയ്യും, ഉപയോഗിച്ചിട്ടും ഇൻഡിക്കേറ്റ് ചെയ്യും. ഓക്കെ, 4 കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിന്റെ അൾട്ടിമേറ്റ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് 110 മുതൽ 510 വരെ ആയിരിക്കാം. എന്ത്, അത്രയും ന്യൂട്ടൺ മീറ്റർ. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ സിഗ്മ യു എന്ന് എഴുതാം. ദിസ് മച്ച് എന്താണ്, ന്യൂട്ടൺ മീറ്റർ അല്ല, സോറി, ന്യൂട്ടൺ മില്ലിമീറ്റർ സ്ക്വയർ, ന്യൂട്ടൺ പെർ മില്ലിമീറ്റർ സ്ക്വയർ, സോറി. അപ്പോൾ മെഗാ പാസ്കൽ, ന്യൂട്ടൺ പെർ മില്ലിമീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ മെഗാ പാസ്കൽ, അത്രയും അൾട്ടിമേറ്റ് സ്ട്രെങ്ത് ഉണ്ടാവുന്നത്. എത്ര, 4 നമ്പർ എങ്കിൽ 410 മുതൽ 510 വരെ. ഓക്കെ, ഇനിയോ സിഗ്മ വൈ എത്രയായിരിക്കും, ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ളത് 4 കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒറ്റ ഡിജിറ്റേ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അൾട്ടിമേറ്റ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ 410 മുതൽ 510 വരെയുള്ള ന്യൂട്ടൺ, അത്രയും മെഗാ പാസ്കൽ. പിന്നെയോ ഇതേ സമയത്ത് ആ 4 കൊണ്ട് ഉദ്ദേശിക്കുന്നത് 330 മെഗാ പാസ്കൽ ആയിരിക്കും എന്ത്, അതിന്റെ ഈൽഡ് സ്ട്രെങ്ത്. ഓക്കെ, അതിന്റെ മിനിമം ഈൽഡ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് 330 മെഗാ പാസ്കൽ ആയിരിക്കും എന്നുള്ള കാര്യവും 4 എന്ന് പറയുന്ന ലെറ്റർ കൊണ്ട് ഇൻഡിക്കേറ്റ് ചെയ്യും. അപ്പൊ 5 ആയിരിക്കും, എന്തായിരിക്കും, 4 410 ആയിരുന്നു, 5 510. അപ്പൊ 510 മുതൽ 610 വരെ ആയിരിക്കും, അത്രയും മെഗാ പാസ്കൽ ആയിരിക്കും ഇതിന്റെ അൾട്ടിമേറ്റ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഈൽഡ് സ്ട്രെങ്ത് എന്തായിരിക്കും, 360, 330, 360. ഓക്കെ, ഇപ്പൊ 4 5 എന്ന് പറയുന്ന ഡിജിറ്റ് കൊണ്ടാണ് നമ്മൾ ഇതിന്റെ സ്ട്രെങ്ത് ക്യാരക്ടറിസ്റ്റിക്സ് റെപ്രസെന്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് പെർസെൻറ്റേജ് ഇലോങ്ങേഷൻ പിന്നെയോ ഇമ്പാക്ട് പ്രോപ്പർട്ടീസുമാണ് നമ്മുടെ മൂന്നാമത്തെ ഡിജിറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, രണ്ടാമത്തെ ഡിജിറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, രണ്ടാമത്തെ ഡിജിറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താണ്, നമ്മുടെ പെർസെൻറ്റേജ് ഇലോങ്ങേഷനും പിന്നെ എന്താണ്, ഇമ്പാക്ട് വാല്യൂസുമാണ്. അപ്പോൾ പെർസെൻറ്റേജ് ഇലോങ്ങേഷൻ, അത് സ്ട്രെസ് കഴിഞ്ഞ സ്ട്രെയിൻ എന്ന് ഓർക്കുക. ഓക്കെ, സ്ട്രെസ് കഴിഞ്ഞാൽ സ്ട്രെയിൻ ആൻഡ് ഇമ്പാക്ട് പ്രോപ്പർട്ടീസ്. ശ്രദ്ധിക്കാനുള്ളത്, ഇത് രണ്ട് തരത്തിൽ നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യും. ഒന്ന് 0 മുതൽ 4 വരെയുള്ള ലെറ്റർ ഉണ്ടാവും, അല്ലെങ്കിൽ 0 മുതൽ 6 വരെയുള്ള ലെറ്റർ ഉണ്ടാവും, ബേസ്ഡ് ഓൺ ദി സ്ട്രെങ്ത് ക്യാരക്ടറിസ്റ്റിക്. ഈ സ്ട്രെങ്ത് ക്യാരക്ടറിസ്റ്റിന് ബേസ്ഡ് ആയിട്ട് നമ്മൾ ഇതിനെ രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇതിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്, അതായത് തൊട്ട് ആദ്യത്തെ ഡിജിറ്റ് തന്നിരിക്കുന്നത് 4 ആണ് എങ്കിൽ, അതായത് സ്ട്രെങ്ത് എന്ന് പറയുന്നത് 410 മുതൽ 510 വരെ ഫോർ സിഗ്മ വൈ. ഓക്കെ, ഫോർ സിഗ്മ യു ഇസ് ഈക്വൽ ടു, പൂർത്തിയിൽ എഴുതാം, ഫോർ സിഗ്മ യു ഇസ് ഈക്വൽ ടു, അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ്, ഇതിനെ സിഗ്മ യുവിനെ ബേസ് ചെയ്തിട്ടാണ് പെർസെൻറ്റേജ് ഇലോങ്ങേഷൻ നമ്മൾ പറയുന്നത്. അപ്പൊ ഫോർ സിഗ്മ യു ഇസ് ഈക്വൽ ടു 410 മുതൽ 510 വരെ എന്തായിരിക്കും പെർസെൻറ്റേജ് ഇലോങ്ങേഷനും അതിന്റെ ഇമ്പാക്ട് പ്രോപ്പർട്ടീസ് എന്ന് പറയും. അതുപോലെ ഫോർ സിഗ്മ യു ഇസ് ഈക്വൽ ടു 510 മുതൽ 610 വരെ, അതായത് നമ്പർ 4 ആണ് ഫസ്റ്റ് ഡിജിറ്റ് എങ്കിൽ ഈ പറയുന്ന സാധനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് 0 1 2 3 എന്ന് പറഞ്ഞാൽ 0 1 2 3 4 എന്ന് പറയുന്ന 4 നമ്പേഴ്സും, ഇവിടെയാണെങ്കിൽ 5 നമ്പർ 0 1 2 3 4 5 നമ്പേഴ്സ്, ഇവിടെയാണെങ്കിൽ 0 മുതൽ 6 വരെയുള്ള നമ്പേഴ്സ് 0 1 2 3 4 5 and 6 നമ്പേഴ്സ് ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് 0 ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? 0 ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നോ ഇലോങ്ങേഷൻ ആണ്. അപ്പോൾ ആദ്യം ഡിജിറ്റ്, പിന്നെ പെർസെൻറ്റേജ് ഇലോങ്ങേഷൻ, പിന്നെ ഇമ്പാക്ട് സ്ട്രെങ്ത്. ഓക്കെ, എത്ര ജൂൾസിൽ, എത്ര ടെമ്പറേച്ചറിൽ. ഓക്കെ, അതാണ് ജൂൾസ് പെർ
അറ്റ് വാട്ട് ടെമ്പറേച്ചർ. ഓക്കെ, അതാണ് ഇമ്പാക്ട് സ്ട്രെങ്ത് കാണിക്കുന്നത്. ഓക്കെ, ഇമ്പാക്ട് സ്ട്രെങ്ത് ആണ് ഇവിടെ വരാൻ പോകുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ 0 ആണെങ്കിൽ എന്താണ്? നോ ഇലോങ്ങേഷൻ. നോ ഇലോങ്ങേഷൻ. 0 ആണെങ്കിൽ നോ ഇലോങ്ങേഷൻ. ഓക്കെ, ഇവിടെയോ നോ ഇമ്പാക്ട് സ്ട്രെങ്ത്. 1 ആണെങ്കിലോ? 1 ആണെങ്കിൽ പെർസെൻറ്റേജ് ഇലോങ്ങേഷൻ 20 ആയിരിക്കും. ഓക്കെ, ഇവിടെയോ 47 ജൂൾസ് അറ്റ് എത്രയാണ്? പ്ലസ് 27 ഡിഗ്രി സെൽഷ്യസ്. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇമ്പാക്ട് സ്ട്രെങ്ത് 47 ജൂൾസ് അറ്റ് 27 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഓക്കെ, ഈ 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 22 ആണ് ഇലോങ്ങേഷൻ. 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 22 ആണ് ഇലോങ്ങേഷൻ. അതും 47 ജൂൾസ് തന്നെയാണ്. ഇത് കുറയും. കുറഞ്ഞിട്ട് എത്രയും പോസിറ്റീവ് 0 ഡിഗ്രി സെൽഷ്യസ്. പോസിറ്റീവ് 0 എന്ന് പറഞ്ഞതിന് അർത്ഥമില്ല, എങ്കിലും 0 ഡിഗ്രി സെൽഷ്യസ്. പിന്നെയോ 22 കഴിഞ്ഞ് 24 ആണ്. ഓക്കെ, ഇതെന്താവും? വീണ്ടും 47 ആണ്. 3 47. എൻ്റെ 3 കണക്കുണ്ട്, അടുത്ത് പറയുമ്പോൾ മനസ്സിലായിപ്പോകും. പിന്നെയോ -20 ഡിഗ്രി സെൽഷ്യസ്. ഇത് വീണ്ടും 24 എന്ന് പറഞ്ഞാൽ 24% ഇലോങ്ങേഷൻ. ഇവിടെ എന്തായി? 27 ജൂൾസ്. 3 47 കഴിഞ്ഞ് പിന്നെ 27 ജൂൾസ് -30 ഡിഗ്രി സെൽഷ്യസ്. എന്നാൽ ഈ കേസാണ് വരുന്നത് എങ്കിൽ, ഫസ്റ്റ് ഡിജിറ്റ് 5 ആണ് വരുന്നത് എങ്കിൽ 0 ഇവിടെ എന്ത് തന്നെയാണ്? നോ. നോ പെർസെൻറ്റേജ് ഇലോങ്ങേഷൻ നോ ആണ്. പിന്നെയോ ഇമ്പാക്ട് സ്ട്രെങ്ത്തും നോ ആണെന്നുള്ള കാര്യം. ഓക്കെ, ഞാനിവിടെ ഈ പറയുന്ന അതേ സാധനങ്ങൾ തന്നെയാണ് ഇപ്പോഴും എഴുതേണ്ടതുകൊണ്ട് എഴുതുന്നില്ല. 1 ആണ് എങ്കിൽ 18 ആണ് പെർസെൻറ്റേജ് ഇലോങ്ങേഷൻ വരുന്നത്. ഇവിടെയോ 47 ജൂൾസ് എത്രയായിരിക്കും? നേരത്തെ പറഞ്ഞ അതേ സാധനം തന്നെയാണ്, പ്ലസ് 27 ഡിഗ്രി സെൽഷ്യസ്. 2 ആണെങ്കിൽ വീണ്ടും 18 തന്നെയാണ്. ഇവിടെ 47 ജൂൾസ് തന്നെയാണ്. പക്ഷേ എത്രയാണ് ഡിഗ്രി സെൽഷ്യസ് വരുന്നത്? 0 ഡിഗ്രി സെൽഷ്യസ് വരും. ഓക്കെ, വീണ്ടും 3 ആണെങ്കിൽ പോസിറ്റീവ് 0. വീണ്ടും 3 ആണെങ്കിൽ 20 വരും. ഓക്കെ, മൂന്നാമതും 47 തന്നെയാണ്. 47 ജൂൾസ്, പക്ഷെ -20 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഓക്കെ, 4 ആണെങ്കിൽ വീണ്ടും 20 തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള വാല്യൂസ് മാറുന്നുണ്ട്. ഇപ്പുറം ഈ ഭാഗത്തുള്ളത് മാത്രമാണ് മാറാത്തുന്ന കാര്യം ആലോചിക്കുക. 3 കഴിഞ്ഞ് പിന്നെ 27 ആണ് അല്ലേ? അപ്പം 27 ജൂൾസ് -30 ഡിഗ്രി സെൽഷ്യസ്. 5 ആണ് എങ്കിൽ വീണ്ടും 20. 18 20 ഇതിലുള്ളതെന്ന് ഓർക്കുക. ഒറ്റ 18, ബാക്കിയെല്ലാം 20 ആണെന്ന് നോക്കാം. ഓക്കെ, 27 തന്നെയാണ്. 27 ജൂൾസ്. ഓക്കെ, എത്ര വരും? -40 ഡിഗ്രി സെൽഷ്യസ് വരും. 6 ആണെങ്കിലും 20 തന്നെയാണ്. 27 ജൂൾസ് തന്നെയാണ്. -46 ഡിഗ്രി സെൽഷ്യസ്. 6 -46. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഈ കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ അടുത്ത ഡിജിറ്റ്, മൂന്നാമത്തെ ഡിജിറ്റ് എന്ന് പറയുന്നത് വെൽഡിംഗ് പൊസിഷൻ തന്നെയാണ്. മൂന്നാമത്തെ ഡിജിറ്റ് എന്താണ്? വെൽഡിംഗ് പൊസിഷൻ ആണ് മൂന്നാമത്തെ ഡിജിറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വെൽഡിംഗ് പൊസിഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. വെൽഡിംഗ് പൊസിഷൻ, അപ്പോൾ അത് ഡിജിറ്റ് ആണെന്ന് പറഞ്ഞു. 1 മുതൽ 6 വരെയുള്ള ഡിജിറ്റ് ആണ്. അപ്പോൾ 1 എന്ന് പറയുന്ന ഡിജിറ്റ് എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു? ഓൾ പൊസിഷൻസ്. 1 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. 1 ഓൾ പൊസിഷൻ. 1 ഓൾ പൊസിഷൻ. 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ പൊസിഷൻ തന്നെയാണ്, പക്ഷെ എന്തുണ്ടാവില്ല? വെർട്ടിക്കലി ഡൗൺ ഉണ്ടാവില്ല. ഓൾ പൊസിഷൻ എക്സെപ്റ്റ് വെർട്ടിക്കലി ഡൗൺ പൊസിഷൻ ഉണ്ടാവില്ല. 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ആൾക്കാരാണുള്ളത്. എന്താണ്? ഫ്ലാറ്റ് ബട്ട്. 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ആൾക്കാരുണ്ട് നോക്കുക. ഫ്ലാറ്റ് ബട്ട് ജോയിന്റഡ്. ഓക്കെ, സോറി, ഫ്ലാറ്റ് ബട്ട് പൊസിഷൻ ഉണ്ട്. ബട്ട് വെൽഡിങ്ങിൽ ഫ്ലാറ്റ് പൊസിഷൻ. ഓക്കെ, പിന്നെയോ ഫ്ലാറ്റ് ഫില്ലറ്റ്. ഓക്കെ, ഫ്ലാറ്റ് ഫില്ലറ്റ് വെൽഡിങ്ങിൽ ഫ്ലാറ്റ് പൊസിഷൻ. ഓക്കെ, പിന്നെയാണ് ഹൊറിസോണ്ടൽ ഫില്ലറ്റ്. ഓക്കെ, ഹൊറിസോണ്ടൽ ഫില്ലറ്റ്. പിന്നെ വെർട്ടിക്കൽ ഫില്ലറ്റ്. അപ്പോൾ ഫില്ലറ്റിൽ എന്തൊക്കെയുണ്ട്? ഫ്ലാറ്റ്, ഹൊറിസോണ്ടൽ, വെർട്ടിക്കൽ ഉണ്ട്. ബട്ടിലാണെങ്കിൽ ഫ്ലാറ്റ് മാത്രമേ ഉള്ളൂ. ഇത് 3 ആണ് എങ്കിൽ. 4 ആണ് എങ്കിലോ? 4 ആണ് എങ്കിൽ ഈ ആദ്യ 2 മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, 4 ആണ് എങ്കിൽ ഫ്ലാറ്റ് ബട്ടും, അതായത് ബട്ട് വെൽഡിങ്ങിൽ ഫ്ലാറ്റ് പൊസിഷൻ, പിന്നെയോ ഫ്ലാറ്റ് ഫില്ലറ്റും.
ഫ്ലാറ്റ് ഫില്ലറ്റ്. ഓക്കെ, 5 ആണ് എങ്കിൽ ആ 3ന്റെ കൂടെ ഒന്നും കൂടെ ചേർക്കാം. ഓക്കെ, 3ന്റെ കൂടെ വർട്ടിക്കലി ഡൗണും കൂടെ ചേർക്കാം. ഓക്കെ, ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ 3ന്റെ കൂടെ ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ എന്തായി? 5 ആയി. അപ്പൊ ഏതൊക്കെയാണ്? ഫ്ലാറ്റ്, ഫ്ലാറ്റ് ബട്ട്, പിന്നെയോ ഫ്ലാറ്റ് ഫില്ലറ്റ്, പിന്നെയോ ഫ്ലാറ്റ് ഹൊറിസോണ്ടൽ ഫില്ലറ്റ്, ഹൊറിസോണ്ടൽ ഫില്ലറ്റ്, ഹൊറിസോണ്ടൽ ഫില്ലറ്റ്, പിന്നെയോ വെർട്ടിക്കൽ ഫില്ലറ്റ്. പിന്നെ എന്ത് ചേർക്കണം എന്ന് പറഞ്ഞു? വെർട്ടിക്കലി ഡൗൺ എന്ന് ചേർക്കണം. അപ്പം വെർട്ടിക്കൽ ഡൗൺ. ഓക്കെ, വെർട്ടിക്കൽ ഡൗൺ ടൈപ്പ് ഓഫ് വെൽഡിംഗ് ആണ്. വെർട്ടിക്കൽ ഡൗൺ ഉണ്ട്, വെർട്ടിക്കൽ അപ്പ് ഉണ്ട്. ഓക്കെ, എന്താണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. ഇനി 6 എന്ന് പറഞ്ഞ നമ്പർ ആണ് വരുന്നതെങ്കിൽ എന്താണ്? ഈ മെയിൽ പറഞ്ഞിരിക്കുന്ന പൊസിഷനിലല്ലാത്ത ഏതെങ്കിലും ഒരു പൊസിഷൻ വന്നു കഴിഞ്ഞാൽ അതിനെ 6 എന്നുകൊണ്ടാണ് നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം എനി അതർ പൊസിഷൻ ഓർ കോമ്പിനേഷൻ ഓഫ് പൊസിഷൻസ് നോട്ട് ക്ലാസിഫൈഡ് എബവ്, എനി അതർ പൊസിഷൻസ് or combination of position not classified above. മേലിൽ പറഞ്ഞിരിക്കാത്ത ഏതെങ്കിലും വന്നിട്ടുണ്ട് ഉണ്ട് എങ്കിൽ നമുക്ക് ഈ പറയുന്ന നമ്പർ ഏതെങ്കിലും കൊടുക്കാൻ വേണ്ടി പറ്റും. മുകളിൽ പറഞ്ഞിരിക്കുന്ന ഒന്നും വന്നിട്ടില്ല അല്ലെങ്കിൽ അതിന്റെ കോമ്പിനേഷൻസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്? 6 കൊടുക്കും. ഓക്കെ, ഇനി വെർട്ടിക്കൽ പൊസിഷനിലും ഓവർ ഹെഡ് പൊസിഷനിലും നമ്മൾ ഒരു കാര്യം ഓർക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 mm ഡയമീറ്റർ 4 mm കൂടുതൽ നമ്മൾ ഉപയോഗിക്കാറില്ല. ഏത്? ഇലക്ട്രോഡ് ഡയമീറ്റർ. അതൊരു നോട്ടായിട്ട് എഴുതിയേക്കുക. അത് ചോദിക്കാൻ വളരെയധികം ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. ഓക്കെ, എന്താണ് എഴുതുന്നത് നോട്ടായിട്ട്? വെൻ എൻ ഇലക്ട്രോഡ് ഈസ് കോഡഡ് as suitable for vertical and overhead, size larger than 4 mm are not normally used. ഞാനത് എഴുതാം. when an electrode is coded as suitable for vertical and overhead പൊസിഷൻ. നമ്മൾ പൊസിഷനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും കേട്ടോ, ഡീറ്റെയിൽ പഠിക്കേണ്ടതാണ്. സൈസ് larger than 4 mm are not normally used. ഓക്കെ, ഇപ്പൊ 4 mm കൂടുതലുള്ളത് നമ്മൾ യൂസ് ചെയ്യാറില്ല. ഏതിന്? വെർട്ടിക്കൽ ഓവർ ഹെഡ് പൊസിഷൻ ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ട് കോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നുള്ള കാര്യം വയ്ക്കുക. ഈ വെൽഡിംഗ് പൊസിഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, അപ്പൊ 3ൽ 4 എന്ന് ഓർക്കുക. 4ലാണെങ്കിൽ ആദ്യത്തെ 2, 3ന്റെ ആദ്യത്തെ 2 5ൽ വരുമ്പോൾ 3ന്റെ 4 കൂടെ എന്നിട്ട് വെർട്ടിക്കൽ ഡൗണും കൂടി ഉണ്ട്. 1 ഓൾ പൊസിഷൻ ആണ്. 2 എന്താണ്? എന്തൊഴികെ വെർട്ടിക്കലി ഡൗൺ ഒഴികെയുള്ള എല്ലാ പൊസിഷനും വരുന്നത്. ഓക്കെ, അപ്പോൾ ആ കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ അടുത്തത് എന്ന് പറയുന്നത് വെൽഡിംഗ് കറണ്ട് ആണ്. ഓക്കെ, അപ്പോൾ അതെന്താ പറയുന്നത്? വെൽഡിംഗ് കറണ്ട് ആൻഡ് വോൾട്ടേജ് കണ്ടീഷൻ. വെൽഡിംഗ് കറണ്ട് ആൻഡ് വോൾട്ടേജ് കണ്ടീഷൻ. ഓക്കെ, ഇത് സാധാരണഗതിയിൽ മാനുഫാക്ചറർ റെക്കമെൻഡ് ചെയ്യുന്നതാണ്. അല്ലെ, മാനുഫാക്ചറർ പറഞ്ഞിട്ടുണ്ടാവും ഇന്ന കറണ്ട് ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളത്. നമുക്കിവിടെ ക്വസ്റ്റ്യൻ ആവശ്യമായിട്ടുള്ളത് ഇതൊരു പർട്ടിക്കുലർ ഡിജിറ്റ് ഉണ്ടാവും. അത് ഡി സിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, എ സിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിന് എഴുതാം. ഒന്നാമത് ഡിജിറ്റ് 0 മുതൽ 9 വരെയുള്ള ഡിജിറ്റാണ് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഡിജിറ്റ്, പിന്നെയോ
എത്രാമത്തെ ഡിജിറ്റ് ആണ് ഇതെന്ന് ഓർക്കുക? വെൽഡിംഗ് കറണ്ട് 4ാമത്തെ ഡിജിറ്റ് ആണെന്ന് ഓർക്കുക. ഒന്നാമത്തെ ഇത് ഇ ആണ്, രണ്ടാമത്തത് നമ്മുടെ കോട്ടിംഗ് ആണ്, മൂന്നാമത്തത് സ്ട്രെങ്ത്, മൂന്നാമത്തെ വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഡിജിറ്റ് സ്ട്രെങ്ത് ആണ്, രണ്ടാമത്തെ ഡിജിറ്റ് എന്താണ് ഇലോങ്ങേഷൻ ആണ്, ഇലോങ്ങേഷനും അതിന്റെ ഇമ്പാക്ട് വാല്യൂസ് ഉണ്ട്. മൂന്നാമത്തെ ഡിജിറ്റ് വെൽഡിംഗ് പൊസിഷൻ ആണ്, നാലാമത്തെ ഡിജിറ്റ് ആണ് ഈ പറയുന്ന വെൽഡിംഗ് കറണ്ട് ആൻഡ് വോൾട്ടേജ് കണ്ടീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഡയറക്റ്റ് കറണ്ട് ഡി സി റെക്കമെൻഡഡ് പോളാരിറ്റി ആണ് ഇവിടെ താഴെ കാണിക്കുന്നത്. പോളാരിറ്റി എ സിക്കാണെങ്കിൽ ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ്, മിനിമം ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ് വോൾട്ടിൽ ഇത്ര വോൾട്ടിൽ. ഓക്കെ, ഇപ്പൊ ശ്രദ്ധിക്കാം, ഒന്നാമത്തെ ഡിജിറ്റ് 0 വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. ഇതെന്താണ്? എക്സ്ക്ലൂസീവ്ലി ഫോർ ഡി സി ആണ്. ഓക്കെ, എക്സ്ക്ലൂസീവ്ലി ഫോർ ഡി സി ആണ്. ഇവിടെ 0 റെക്കമെൻഡ് ചെയ്യില്ല, നോട്ട് റെക്കമെൻഡഡ്. ഓക്കെ, നോട്ട് റെക്കമെൻഡഡ്. അപ്പൊ 0 എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് മാത്രമാണ്? ഡി സി മാത്രമാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. 1 ആണെങ്കിൽ, ഇനി ഈ എഴുതേണ്ട രീതി ഞാൻ പറയാം. 1 വന്നു കഴിഞ്ഞാൽ മൈനസ് ഓർ പ്ലസ്, നെഗറ്റീവ് ഓർ പോസിറ്റീവ്. സാധാരണ പ്ലസ് ഓർ മൈനസ് എന്നാണ് പറയാറ്, നമ്മൾ ഇങ്ങനെ തന്നെ പഠിക്കുക. നെഗറ്റീവ് ഓർ പോസിറ്റീവ്. ഇവിടെ നെഗറ്റീവ് ഓർ പോസിറ്റീവ്. ഓക്കെ, ഇവിടെ ആണെങ്കിലോ, ഇവിടെ ശ്രദ്ധിക്കുക 3 വാല്യൂസേ ഉള്ളൂ, 50, 70, 90. ഈ കാര്യം ഓർത്താൽ മതി. 50 3 70 3 90 3. ഓക്കെ, അപ്പം 50 വോൾട്ട് മിനിമം. ഓക്കെ, അടുത്ത് 2 വന്നു കഴിഞ്ഞാൽ മൈനസ്, അതിനാണ് ഞാൻ മൈനസ് ഓർ പ്ലസ് എന്ന് പറഞ്ഞത്. ഇത് 50 തന്നെയായിരിക്കും. 3 വന്നു കഴിഞ്ഞാൽ പോസിറ്റീവ് പോളാരിറ്റി. ഓക്കെ, 50. 4 വന്നു കഴിഞ്ഞാൽ മൈനസ്, വീണ്ടും മൈനസ് ഓർ പ്ലസ് വരും. ഇതെന്താവും? 70 ആവും. ഓക്കെ, 5 വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തത് മൈനസ് 70. 6 വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലസ് 70. ഓക്കെ, ബാക്കി ഞാൻ ഇവിടെ എഴുതാം. ഓക്കെ, 7 വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും മൈനസ് ഓർ പ്ലസ് ആവും. ഓക്കെ, എന്ത് വരും? 90 വരും. 8 വന്നു കഴിഞ്ഞാൽ മൈനസ് 90 വോൾട്ട് മിനിമം. 9 വന്നു കഴിഞ്ഞാൽ പോസിറ്റീവ് പോളാരിറ്റി ഡി സി 90 മിനിമം വോൾട്ടേജ്. ഓക്കെ, ഇത് പഠിക്കാൻ എളുപ്പമാണ്, എക്സാം ചോദിക്കുന്നതാണ്. മിക്കവാറും ചോദിച്ചിട്ടുണ്ടാവും 0 ആണ്. 0 ഏതിനാണ്? എക്സ്ക്ലൂസീവ്ലി ഫോർ ഡി സി എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അതാണ് കറണ്ട് കണ്ടീഷൻ. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ട്? മെയിൻ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിൻ കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മെയിൻ കോഡിങ്ങിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത് നമുക്ക് എന്താ പറയേണ്ടത്? അടുത്ത അഡീഷണൽ കോഡിങ്ങിനെ കുറിച്ചിട്ട് പറയണം. ഓക്കെ, അഡീഷണൽ കോഡിങ്ങിൽ ആദ്യം ഹൈഡ്രജൻ കൺട്രോൾഡ് ഇലക്ട്രോഡ്സിനെ കുറിച്ചിട്ടാണ് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ അഡീഷണൽ കോഡിങ്ങിൽ ആദ്യം വരുന്നത് എന്താണ്? ഹൈഡ്രജൻ കൺട്രോൾഡ് ഇലക്ട്രോഡ്സ്. ഹൈഡ്രജൻ കൺട്രോൾഡ് ഇലക്ട്രോഡ്സ്. ഹൈഡ്രജൻ കൺട്രോൾഡ് ഇലക്ട്രോഡ്സ് ആണെങ്കിൽ ലെറ്റേഴ്സ് ഉപയോഗിക്കുന്നത് H1, H2, H3 എന്ന് പറയുന്ന 3 ലെറ്റേഴ്സ് ആണ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു. H1, H2, H3 എന്ന് പറയുന്ന 3 ലെറ്റേഴ്സ് ആയിരിക്കും ഹൈഡ്രജൻ കൺട്രോൾഡ് ഇലക്ട്രോഡ് ആണോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്താണ് ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡിഫ്യൂസിബിൾ ഹൈഡ്രജൻ പെർ 100 mm ആണ് ഈ പറയുന്ന സാധനം കാണിക്കുന്നത്. ഓക്കെ, എന്നാണ് ഡിഫ്യൂസിബിൾ ഹൈഡ്രജൻ പെർ 100 mm. അപ്പോൾ H1 പറഞ്ഞു കഴിഞ്ഞാൽ, H1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 up to 15 ml. ഓക്കെ, ഇത്രയും എന്താണ്? ഡിഫ്യൂസിബിൾ ഹൈഡ്രജൻ ഉണ്ട്. ഡിഫ്യൂസിബിൾ ഹൈഡ്രജൻ പെർ 100 gram. ഓക്കെ, 100 gram ഓഫ് ദി ഇലക്ട്രോഡ്. ഓക്കെ, അപ്പോൾ 100 ഗ്രാമിൽ എത്രയുണ്ട്? 15 ml ഡിഫ്യൂസിബിൾ ചെയ്യാൻ വേണ്ടി പറ്റും ഹൈഡ്രജനെ. ഓക്കെ, ഇനി ഈ H2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 കുറയ്ക്കുക, അപ് ടു 10 ml ഓഫ് ഹൈഡ്രജൻ, ഡിഫ്യൂസിബിൾ ഹൈഡ്രജൻ പെർ 100 gram. പിന്നെ H3 ആണെങ്കിലോ അപ് ടു 5 ml, വീണ്ടും 5 കുറയ്ക്കുക, ഡിഫ്യൂസിബിൾ ഹൈഡ്രജൻ പെർ 100 gram ഓഫ് ഇലക്ട്രോഡ് എന്നുള്ള കാര്യം ഓർക്കുക. ഓക്കെ, അടുത്തത് നമ്മളത് ഇൻക്രീസ്ഡ് മെറ്റൽ റിക്കവറി അല്ലെങ്കിൽ എന്താണ്? ഇലക്ട്രോഡ് എഫക്റ്റീവ് ഇലക്ട്രോഡ് എഫിഷ്യൻസി. അപ്പോൾ അതാണ് ഇൻക്രീസ്ഡ് മെറ്റൽ റിക്കവറി അല്ലെങ്കിൽ എന്താണ്?
എഫക്റ്റീവ് ഇലക്ട്രോഡ് എഫിഷ്യൻസി. ഓക്കെ, എഫക്റ്റീവ് ഇലക്ട്രോഡ് എഫിഷ്യൻസി. ഇത് 3 ലെറ്റേഴ്സ് വെച്ചിട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, എഫക്റ്റീവ് ഇലക്ട്രോഡ് എഫിഷ്യൻസി നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ലെറ്റർ ഇ എന്നാണ്. ഓക്കെ, ഇതാണ് എഫക്റ്റീവ് ഇലക്ട്രോഡ് എഫിഷ്യൻസി. എഫക്റ്റീവ് ഇലക്ട്രോഡ് എഫിഷ്യൻസി. ഓക്കെ, ഇത് നമ്മൾ എന്താണ് 3 ലെറ്റർ ഉപയോഗിച്ചിട്ടാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ് ലെറ്റർ? ജെ, പിന്നെയോ കെ, എൽ. ജെ, കെ, എൽ എന്ന് പറയുന്ന 3 ലെറ്റർ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് റെപ്രസെന്റ് ചെയ്യുന്നത്. ജെ ആണ് എങ്കിൽ ഈ എത്രയായിരിക്കും? ജെ ആണ് എങ്കിൽ ഈ എഫക്റ്റീവ് ഇലക്ട്രോഡ് എഫിഷ്യൻസി എത്രയായിരിക്കും? 110 മുതൽ 129 വരെ. 3%. 110 മുതൽ 129 വരെ ആയിരിക്കും ഈ എഫക്റ്റീവ് ഇലക്ട്രോഡ് എഫിഷ്യൻസി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കെ ആണെങ്കിൽ എഫക്റ്റീവ് ഇലക്ട്രോഡ് എഫിഷ്യൻസി എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 129 കഴിഞ്ഞ് കഴിഞ്ഞാൽ 130 മുതൽ 149 വരെ. ഓക്കെ, ഇനി എൽ ആണെങ്കിലോ എഫക്റ്റീവ് ഇലക്ട്രോഡ് എഫിഷ്യൻസി എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 150 മുകളിൽ. അപ്പോൾ എബവ് 150 ആൻഡ് എബവ്. ഓക്കെ, 150% ആൻഡ് എബവ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ അതാണ് എന്ത് എഫക്റ്റീവ് ഇലക്ട്രോഡ് എഫിഷ്യൻസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അക്ഷരങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ആ ലെറ്റേഴ്സ് കൊണ്ട് നമ്മൾ ആൽഫബറ്റ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെച്ച്. അടുത്ത എന്താണ്? റേഡിയോഗ്രാഫിക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു എക്സ് എന്ന് പറയുന്ന ലെറ്റർ ആണ് അതിന് ഉപയോഗിക്കാന്ന് പറഞ്ഞു. റേഡിയോഗ്രാഫിക് ക്വാളിറ്റി കാണാൻ ഉപയോഗിക്കാന്ന് പറഞ്ഞു. അത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാണ്, അതുകൊണ്ട് വീണ്ടും എഴുതില്ല. ഓക്കെ, അപ്പോൾ സഫിക്സ് ആയിട്ട് നമ്മൾ എക്സ് എന്ന് പറയുന്ന ലെറ്റർ ഉപയോഗിക്കും റേഡിയോഗ്രാഫിക് ക്വാളിറ്റി കാണാൻ വേണ്ടി. വേണമെങ്കിൽ സൈഡിൽ എഴുതാം. അടുത്തത് എന്താണ്? റേഡിയോഗ്രാഫിക് ക്വാളിറ്റി. റേഡിയോഗ്രാഫിക് ക്വാളിറ്റി എന്താണ്? ഇൻഡിക്കേറ്റഡ് ബൈ ലെറ്റർ എക്സ്. ഓക്കെ, ലെറ്റർ എക്സ് ഉണ്ടെങ്കിൽ അത് റേഡിയോഗ്രാഫിക് ക്വാളിറ്റി ഉള്ള ഒരു ഇലക്ട്രോഡാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഏതിനെ കുറിച്ച് പറയാനുള്ളത്. നമ്മുടെ BIS അല്ലെങ്കിൽ IS 1840 1991 പ്രകാരമുള്ള കോഡിംഗ് കൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അടുത്ത് നമുക്ക് ഏതിലേക്ക് പോവാം? അമേരിക്കൻ വെൽഡിംഗ് സൊസൈറ്റിയുടെ കോഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ അമേരിക്കൻ വെൽഡിംഗ് സൊസൈറ്റിയിൽ AWS കോഡിംഗ്. അതിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് 2 ടൈപ്പാണുള്ളത്. ഓക്കെ, രണ്ടും ഏകദേശം ഒരേ സംഭവം തന്നെയാണ്. ഒന്ന് 4 ഡിജിറ്റ്, മറ്റത് 5 ഡിജിറ്റ്. ഓക്കെ, 4 ഡിജിറ്റ് ടൈപ്പ് ഉണ്ട്, 5 ഡിജിറ്റ് ടൈപ്പ് ഉണ്ട്. എന്താണ് സാധനം എന്ന് പറയാം. ബേസിക്കലി ഒന്ന് തന്നെയാണ്. ഒന്നിൽ ആദ്യത്തെ 2 ഡിജിറ്റിന് ഒരുമിച്ച് എടുക്കുന്നു, മറ്റേ ആദ്യത്തെ 3 ഡിജിറ്റിന് നമ്മൾ ഒരുമിച്ച് എടുക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിലും ലെറ്റേഴ്സ് ഉണ്ടാവും, ന്യൂമറൽസ് ഉണ്ടാവും. അപ്പോൾ 1 ലെറ്റർ ഉണ്ടാവും ആൻഡ് 4 ഡിജിറ്റ്സ് ഓർ 5 ഡിജിറ്റ്സ്. അപ്പോൾ 4 ഡിജിറ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ 5 ഡിജിറ്റ് ഉണ്ടാവും. വ്യത്യാസമൊന്നുമില്ല, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ 4 ഡിജിറ്റുള്ള സംഭവം നമുക്കൊന്ന് എടുത്തു നോക്കാം. ആദ്യം 4 ഡിജിറ്റുള്ള സാധനമാണ് നമ്മൾ എടുക്കുന്നത്. 1 ലെറ്റർ ആൻഡ് 4 ഡിജിറ്റ്. 1 ലെറ്റർ ആൻഡ് 4 ഡിജിറ്റ്. ഇവിടെ അടുത്തത് 1 ലെറ്റർ ആൻഡ് 5 ഡിജിറ്റ്. അപ്പം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ലെറ്റർ എന്തായിരിക്കും? ഒബ്വിയസ്ലി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും ആദ്യത്തെ ലെറ്റർ, ഫസ്റ്റ് ലെറ്റർ എന്താണ്? ഫസ്റ്റ് ലെറ്റർ എന്ന് പറയുന്നത് തന്നെയാണ്. ഓക്കെ, ഫസ്റ്റ് ലെറ്റർ എന്ത് തന്നെയാണ്? തന്നെയാണ്. അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോഡ് ഒരു സ്റ്റിക്ക് ഇലക്ട്രോഡ് ആണ് എന്നാണ് കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. സ്റ്റിക്ക് ഇലക്ട്രോഡ് ആണെന്നാണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെയും എന്താണ്? ഫസ്റ്റ് ലെറ്റർ എന്ത് തന്നെയാണ്? തന്നെയാണ്. ഇതും എന്ത് തന്നെയാണ് അർത്ഥമാക്കുന്നത്? സെയിം അർത്ഥം തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെയും അർത്ഥമാക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, സ്റ്റിക്ക് ഇലക്ട്രോഡ് ആണെന്നുള്ളത് തന്നെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? അടുത്തത് നമുക്കുള്ളത് ഫസ്റ്റ് 2 ഡിജിറ്റ്സ് ആണ്. ഓക്കെ, അപ്പം ഫസ്റ്റ് 2 ഡിജിറ്റ്സ്. ഓക്കെ, ആദ്യത്തെ 2 ഡിജിറ്റ് എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? മിനിമം ടെൻസൈൽ സ്ട്രെങ്ത് ഓഫ് വെൽഡ് മെറ്റൽ. ഓക്കെ, ഇൻ 1000 PSI. ഓക്കെ, അപ്പോൾ എന്താ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? മിനിമം എന്താണ്? മിനിമം ടെൻസൈൽ സ്ട്രെങ്ത് ഓഫ് വെൽഡ് മെറ്റൽ
in 1000 pounds per square inch PSI. ഓക്കെ, 1000 pound per square inch. ഇവിടെയാണെങ്കിൽ ഫസ്റ്റ് 3 ഡിജിറ്റ് ആവും, അത്ര മാത്രമേ വ്യത്യാസമുള്ളൂ. ഫസ്റ്റ് 3 ഡിജിറ്റ്സ് എന്താ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? അതും എന്ത് തന്നെയാണ്? മിനിമം ടെൻസൈൽ സ്ട്രെങ്ത് ഓഫ് വെൽഡ് മെറ്റൽ in 1000 PSI. ഓക്കെ, അപ്പൊ ഈ കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇവിടെ 2 ഡിജിറ്റ് ആണ്, ഇത് 4 ഡിജിറ്റിൽ, ഇവിടെ എന്താണ് 3 ഡിജിറ്റ് ആണെന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ ആ കാര്യം ക്ലിയർ ആണ് എന്ന് വിചാരിക്കും. ഓക്കെ അല്ലേ? ഓക്കെ ആണല്ലോ. ഇനി മൂന്നാമത്തെ ഡിജിറ്റ്, ഇപ്പൊ ഫസ്റ്റ് 2 ഡിജിറ്റ് പറഞ്ഞു, ഇവിടെ 3rd ഡിജിറ്റ്, ഇവിടെ അത് 4th ഡിജിറ്റ് ആണ്. ഓക്കെ, ഇവിടെ 3rd ഡിജിറ്റ് എന്താണ്? 3rd ഡിജിറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് വെൽഡ് പൊസിഷനെയാണ്. ഓക്കെ, വെൽഡ് പൊസിഷൻ. ഓക്കെ, വെൽഡിംഗ് പൊസിഷൻ. ഇവിടെയാണെങ്കിലോ 4th ഡിജിറ്റ് ആവുന്നേ ഉള്ളൂ അല്ലേ? 4th ഡിജിറ്റ് എന്താണ്? വെൽഡിംഗ് പൊസിഷൻ തന്നെയാണ്. ഓക്കെ, വെൽഡിംഗ് പൊസിഷൻ. ഓക്കെ, ഇത് എത്രയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ഉണ്ട്. 1 ഒബ്വിയസ്ലി എന്താണ്? ഓൾ പൊസിഷൻ. ഓക്കെ, 2 ആണെങ്കിൽ ഫ്ലാറ്റ് ആൻഡ് ഹൊറിസോണ്ടൽ. 3 ആണെങ്കിൽ ഫ്ലാറ്റ് ആൻഡ് ഡൗൺ ഹാൻഡ്. ഓക്കെ, അത് തന്നെയാണ് ഇവിടെയും. ഓക്കെ, ഇവിടെയും 1 2 3 ഉണ്ട്. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അത് തന്നെയാണ് ഇവിടെയുള്ളത്. ഓക്കെ, അപ്പോൾ 1 ഓൾ പൊസിഷൻ, 2 ഫ്ലാറ്റ് ആൻഡ് ഹൊറിസോണ്ടൽ, 3 ഫ്ലാറ്റ് ആൻഡ് ഡൗൺ ഹാൻഡ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി ലാസ്റ്റ് ഡിജിറ്റ് എന്തിനാ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലക്സ് കോട്ടിങ്ങിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ഡിജിറ്റ് ഇൻഡിക്കേറ്റ്, രണ്ടിലും ലാസ്റ്റ് ഡിജിറ്റ്, ഒന്നിലെ 4th ഡിജിറ്റ്, മറ്റേ 5th ഡിജിറ്റ്. അപ്പോൾ ലാസ്റ്റ് ഡിജിറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനാ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ലാസ്റ്റ് ഡിജിറ്റ് മുകളിൽ എഴുതാം, രണ്ടിലും ലാസ്റ്റ് ഡിജിറ്റ്. ഓക്കെ, ലാസ്റ്റ് ഡിജിറ്റ് ഇൻഡിക്കേറ്റ്സ് എന്തിനാ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? കൈൻഡ് ഓഫ് ഫ്ലക്സ് കവറിങ് അല്ലെങ്കിൽ കോട്ടിങ്. കൈൻഡ് ഓഫ് ഫ്ലക്സ് കോട്ടിങ് യൂസ്ഡ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്ലക്സ് കോട്ടിങ് ഏതാണെന്നുള്ളത് 0 മുതൽ 8 വരെയുള്ള 9 ഡിജിറ്റുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്ലക്സ് കോട്ടിങ് എങ്ങനെയാണ്? ഫ്ലക്സ് കോട്ടിങ് 0 മുതൽ 8 വരെയുള്ള ഡിജിറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 0 എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? സെല്ലുലോസ്, സോഡിയം ഓർ അയൺ ഓക്സൈഡ് മിനറൽ. ഇതാണ് 0 സെല്ലുലോസ്, സോഡിയം എന്ന് ഓർത്ത് വെച്ചാൽ. ഓക്കെ, സെല്ലുലോസ്, സോഡിയം. ഓക്കെ, പിന്നെ 1 ആണെങ്കിലോ സെല്ലുലോസ്, പൊട്ടാസ്യം. ഓക്കെ, പഠിക്കാൻ എളുപ്പമാണ്. ഓക്കെ, ഈ ഒരു ഓർഡർ തന്നെ നമുക്ക് പഠിക്കാം. 2 ആണ് എങ്കിൽ സെല്ലുലോസ് മാറ്റി ടൈറ്റാനിയം, സോഡിയം എന്നാവും. ഓക്കെ, ടൈറ്റാനിയം, സോഡിയം എന്നാകും. ഓക്കെ, പിന്നെയോ 3 ആണെങ്കിൽ ടൈറ്റാനിയം, പൊട്ടാസ്യം. ഓക്കെ, അടുത്തതും വരുന്നത് ഒരു ടൈറ്റാനിയം ഉള്ളവനാണ്, പക്ഷെ ആദ്യം അയൺ പൗഡർ ടൈറ്റാനിയം. എന്താണ്? അയൺ പൗഡർ ടൈറ്റാനിയം. അപ്പോൾ ഈ 3 ടൈറ്റാനിയമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണെന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അടുത്തത് 2 ലോ ഹൈഡ്രജൻ ആണ്. ഓക്കെ, ലോ ഹൈഡ്രജൻ, ലൈം, സോഡിയം. 5 എന്താണ്? ലോ ഹൈഡ്രജൻ, ലൈം, സോഡിയം. പിന്നെ 6 എന്ത് തന്നെയാണ്? ലോ ഹൈഡ്രജൻ, ലൈം, പൊട്ടാസ്യം. ഓക്കെ, ലോ സോഡിയം, ലോ ഹൈഡ്രജൻ, ലൈം,
പൊട്ടാസ്യം. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വെച്ചേക്കുക. 5, 6 ഈ 4 മാത്രം ചെറിയൊരു വ്യത്യാസം ഇപ്പോൾ കാണുന്നത്, എന്നാലും ആ ടൈറ്റാനിയത്തിൻ്റെ കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത എന്താണ്? അടുത്തത് അയൺ പൗഡർ ആണെന്നുള്ള കാര്യം വെച്ചേക്കുക. 7ാമത്തത് ഓക്കെ, അയൺ പൗഡർ പ്ലസ് അയൺ ഓക്സൈഡ്. അയൺ ഓക്സൈഡ്, അയൺ പൗഡർ പ്ലസ് അയൺ ഓക്സൈഡ്. പിന്നെയോ 8ാമത്തത് അയൺ പൗഡർ തന്നെ, അയൺ പൗഡർ പ്ലസ് ലോ ഹൈഡ്രജൻ ലൈൻ. ലോ ഹൈഡ്രജൻ ലൈൻ. ഓക്കെ, ഇനി 9 ഉണ്ട് എങ്കിൽ എ നമ്പർ ലെഫ്റ്റ് ഓവർ ഫോർ പെക്യൂലിയർ കോട്ടിംഗ്. ഓക്കെ, 9 ആണെങ്കിൽ ഒരു പെക്യൂലിയർ കോട്ടിങ്ങിന് വേണ്ടിയിട്ട്, അത് വളരെ റെയർ ആയിട്ട് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ഒരു പെക്യൂലിയർ കോട്ടിങ്ങിന് വേണ്ടി മാത്രമാണ് നമ്മൾ ആ സാധനം ഉപയോഗിക്കുക എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. അപ്പം ഇതാണ് നമുക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്, നമ്മുടെ കോഡിങ്ങിനെ കുറിച്ചിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? യെസ്.